ഹലോ യൂട്യൂബ്, വെൽക്കം ബാക്ക് ടു ട്രാവൽ ആൻഡ് ലിവിംഗ് വ്ളോഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുഷാരഗിരി പോകുന്ന വഴിയായിരുന്നു. മഴയായതുകൊണ്ട് കുറച്ച് നേരം അവിടെ കയറി നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു തണുത്ത കാലാവസ്ഥയിൽ, ഒരു വേനൽ മഴ കിട്ടിയപ്പോൾ ഉണ്ടാകുന്ന ഒരു തണുത്ത കാലാവസ്ഥയിൽ നമ്മൾ ചുരത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിവാരത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ആദ്യത്തെ എയർപിൻ വളവ് വളഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് തുഷാരഗിരിക്കുള്ള വഴി കയറാൻ പറ്റും. ആദ്യത്തെ ഈ വഴി എന്ന് പറയുന്നത് അടിവാരത്ത് കൂടിയായിരുന്നു. അടിവാരത്ത് നിന്ന് നമ്മൾ വലത്തോട്ട് കയറി കഴിഞ്ഞാൽ തുഷാരഗിരിക്ക് പോയിരുന്നു. ഈ റോഡ് പുതുതായി നിർമ്മിച്ചതാണ്. നല്ല അടിപൊളി റോഡാണ്. കുറേ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, കുറേ ഒന്നുമില്ല, ഒരു 5 കിലോമീറ്ററോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തുഷാരഗിരിയിൽ എത്താൻ കഴിയും ഈ റോഡിലൂടെ. വേനൽക്കാലത്ത് ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാലാവസ്ഥയിൽ റോഡിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഭയങ്കര രസമാണ്. മണ്ണിൻ്റെ മണവും എന്തൊക്കെയോ ഒരു ഫീലാണ്, ഭയങ്കര തണുപ്പൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരുപക്ഷെ അത് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. അങ്ങനെ നമ്മൾ തുഷാരഗിരി എത്തിക്കഴിഞ്ഞു. ഈ ഒരു പാലത്തിൻ്റെ അടിയിലൂടെയാണ് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം ഒഴുകി താഴോട്ടേക്ക് പോകുന്നത്. ഭയങ്കര രസമുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. 3 വെള്ളച്ചാട്ടങ്ങളായിട്ടാണ് ഇവിടെ ഉള്ളത്. ആദ്യം നമ്മൾ കയറി ചെല്ലുന്ന വടെ ഒന്ന് കാണാം. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് കയറി കഴിഞ്ഞാൽ അടുത്ത വെള്ളച്ചാട്ടം. അവിടെ നിന്ന് കുറച്ചുകൂടെ ഏതാണ്ട് 1 കിലോമീറ്ററോടെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മറ്റൊരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. അങ്ങനെ 3 വെള്ളച്ചാട്ടങ്ങളായിട്ടാണ് തുഷാരഗിരിയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഇവിടുത്തെ പാർക്കിൽ വേറൊരു കാഴ്ച കൂടി ഞാൻ കണ്ടു. അതൊരു ആനയുടെ രൂപമാണ്. ഒരു കല്ലിൽ ഒരു ആനയുടെ രൂപം ഉണ്ടാക്കിയെടുത്താണ്. ശരിക്കും ആ ഒരു വർക്ക് നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കാരണം വളരെ മനോഹരമായിട്ടാണ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ പാർക്കിലെ കാഴ്ചകളൊക്കെ നമുക്ക് തിരിച്ചു വരുമ്പം കാണാം. കാരണം തുഷാരഗിരി മുകളിലേക്കൊക്കെ ചിലപ്പോൾ അടച്ചു പോകും. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഒരു പാർക്കൊക്കെ ഇവിടെ വേറെയുണ്ട്. അതൊക്കെ നശിച്ച രൂപത്തിലാണ് കാണുന്നത്. എന്നാൽ നമുക്ക് ഇവിടുന്ന് തുഷാരഗിരിയുടെ എൻട്രൻസിലേക്ക് എടുക്കാം. ഇതാണ് മെയിൻ ഗേറ്റ്. ഇവിടുന്ന് നമ്മൾ ചാർജൊക്കെ നമുക്കിവിടെ കാണാം. എത്രയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്നൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ 2 സൈഡിലും ചെടികളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ട് തന്നെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് വേനലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ പച്ചപ്പൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട് കാണാനൊക്കെ. നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് പോവാണ്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും 30 രൂപയുടെ ടിക്കറ്റാണ് ഒരാൾക്ക് എടുക്കേണ്ടത്. അതെടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മൾ കയ്യിൽ ബോട്ടിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തിരിച്ചു കൊണ്ടുവരണം. അത് ഇവിടുന്ന് നമുക്ക് നിർദ്ദേശം തരുന്നുണ്ട്. നമ്മൾ ഈ ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗേറ്റ് കൂടെ കിടക്കാനുണ്ട്. ആ ഗേറ്റ് കിടന്ന് നമ്മൾ ആദ്യം കാണുന്നത് ഈ ഒരു പാലാണ്. ശരിക്കും ഈ ഒരു മുളങ്കൂട്ടത്തിൻ്റെ നടുവിൽ ഇങ്ങനെ ഒരു പാലം കാണുമ്പോൾ നമ്മളത് വിചാരിക്കും അതൊരു മുള കൊണ്ട് തന്നെ ഉണ്ടാക്കിയാണ്. ശരിക്കും അത് മുള കൊണ്ട് ഉണ്ടാക്കിയതല്ല, അത് കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിനെന്നിട്ട് ആ ഒരു പെയിൻറ്റ് സ്കീമൊക്കെ കൊടുത്താണ്. പക്ഷേ ഭയങ്കര രസമുണ്ട് കാണുമ്പോൾ. ശരിക്കും മരവും മുളയൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയതാണെന്ന് തോന്നും. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം, ഒരു നീരുറവ് പോലെ, ഒരു അരുവി പോലെ നമുക്ക് കാണാൻ കഴിയും. നല്ല രസമുണ്ട്. ശരിക്കും സഞ്ചാരികൾക്ക് തുടക്കം തന്നെ ഇങ്ങനെ ഒരു അനുഭവം ഭയങ്കര രസമുള്ളതാണ്. ഇത് ഞാൻ ഇവിടെ നിന്നെടുത്ത ചെറിയൊരു ഫോട്ടോ ആണ്. ഈ ഒരു മുളങ്കൂട്ടത്തിൻ്റെ കൂടെ അതും കൂടെ കിടക്കട്ടെ എന്ന് തോന്നി അങ്ങനെ ഇട്ടതാണ്. നമുക്കിവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ വന്യജീവികളെ കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസാണ് അതിൽ നമ്മൾ കാണുന്നത്. ഇവിടെ ആനയും അതുപോലെ തന്നെ കാട്ടുപോത്തും കാട്ടുപന്നിയും മുള്ളം പന്നിയും ഒക്കെ തുടങ്ങി ഒരുപാട് വന്യജീവികളുണ്ട്. കാണാൻ കൗതുകം ഉണ്ടാകുന്ന പലതരം ജീവികൾ വേറെയുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കൊക്കെ കയറാനായിട്ട്. ഏത് സമയവും ഇതിൻ്റെയൊക്കെ ആക്രമണവും പ്രതീക്ഷിക്കാം, നല്ല കൗതുകപരമായിട്ടുള്ള കാഴ്ചകളും പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഈ ഒരു പാലം ക്രോസ് ചെയ്യണം. ഇതിൻ്റെ അടിയിലൂടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഒഴുകി താഴോട്ട് പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി പഞ്ചായത്തിലാണ് തുഷാരഗിരി സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന 2 അരുവികൾ ഇവിടെ വെച്ച് ഒന്നിച്ചു ചേർന്ന് ചാലിപ്പുഴയായി ഒഴുകുന്നു. ഈ പുഴ ഒഴുകുന്നത് 3 വെള്ളച്ചാട്ടങ്ങളിലൂടെയാണ്. വെള്ളച്ചാട്ടങ്ങളിലൂടെ അരുവി താഴോട്ട് പതിക്കുമ്പോൾ അതൊക്കെ കല്ലുകളിൽ തട്ടി ഇങ്ങനെ ചെതറിത്തെറിക്കും. അത് കാണാൻ ശരിക്കും ഒരു മഞ്ഞുതുള്ളി പോലെ ഉണ്ടാവും. മഞ്ഞുതുള്ളിയെ പറയുന്ന മറ്റൊരു പേരാണ് തുഷാരകണിക. തുഷാരകണികൾ പോലെ നമുക്കിങ്ങനെ ഈ വെള്ളം തെറിക്കുന്നത് കാണാം. അതുകൊണ്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്, ഈ ഒരു പ്രദേശത്തിന് തുഷാരഗിരി എന്ന് പേര് വരാൻ കാരണം. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന വെള്ളച്ചാട്ടത്തെ ഏറാട്ടുമുക്ക് വെള്ളച്ചാട്ടം എന്നാണ് പറയുക. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് 500 മീറ്ററൂടെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് മഴവിൽ ചാട്ടമാണ്. അവിടെ നിന്നും ഏതാണ്ട് 1 കിലോമീറ്ററോളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തുമ്പിത്തുള്ളും പാറ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇങ്ങനെ 3 തട്ടായിട്ടാണ് ഇവിടെ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും ഉയരം കൂടിയ, അതായത് മുകളിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ നിന്ന് താഴോട്ട് പതിക്കുന്ന വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് തുമ്പിത്തുള്ളും പാറയാണ്. ഏതാണ്ട് 75 മീറ്റർ അങ്ങാനാണ് അതിൻ്റെ വീഴുന്ന ഒരു ലെങ്ത് എന്ന് പറയുന്നത്.
തുഷാരഗിരി വെള്ളച്ചാട്ടം അതുപോലെ അതിൻ്റെ പ്രദേശങ്ങളൊക്കെ ട്രക്കിങ്ങിന് വളരെ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. ഏതാണ്ട് 5 കിലോമീറ്ററോളം സഞ്ചരിച്ച് വൈത്തിരിയിൽ ഈ നദി ഉത്ഭവിക്കുന്ന ഈ ഒരു വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യാത്ര തന്നെയായിരിക്കും. കാട്ടിലൂടെ വന്യജീവികളൊക്കെ നിറഞ്ഞിട്ടുള്ള കാട്ടിലൂടെ നമ്മൾ ഭയങ്കര അഡ്വഞ്ചറായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരിക്കും. ആവശ്യമുള്ളവർക്കൊക്കെ ചെയ്തു നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇതൊരു വേനൽക്കാലം ആയതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിലധികം വെള്ളമൊന്നും ഇല്ലാത്തത്. പക്ഷേങ്കിൽ ഇതൊരു ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര രൗദ്രഭാവത്തിലായിരിക്കും ഈ ഒരു സ്ഥലമൊക്കെ കാണുന്നുണ്ടാവുക. വെള്ളച്ചാട്ടങ്ങളല്ലാതെ ഇവിടുത്തെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു മരമാണ്. ഇതിനെ താന്നി മരം എന്നാണ് പറയുന്നത്. താന്നി മുത്തശ്ശി എന്നാണ് ഇവർ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുറേ ഇലകളും ചില്ലകളും ഒക്കെ ആയിട്ടുള്ള ഒരു മരമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളു പൊള്ളയാണ്. 1-2 പേർക്കൊക്കെ കയറി സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു പൊള്ളയായിട്ടുള്ള ഒരു ഉൾവശമാണ് ഈ മരത്തിനുള്ളത്. ശരിക്കും ഞാനിവിടെ വന്ന് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം ഈ ഒരു മരം ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ വെള്ളവും വളമൊക്കെ ഏതിലൂടെയാണ് ഇത് വലിച്ചെടുക്കുന്നത് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് അത്ഭുതം തോന്നിയത്. കാരണം അതിലിപ്പോഴും ചില്ലകളിലൊക്കെ പച്ച ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ ഒരു മരം അതിൻ്റെ ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ വലിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉള്ളിലെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. നമുക്ക് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ വരെ പൊള്ളയായിട്ടാണ് കാണുന്നത്. പക്ഷേങ്കിൽ ഇതിലൂടെയൊക്കെയോ വേരുകളൊക്കെ ഉണ്ടാവും. അല്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ വെള്ളം വലിച്ച് മുകളിലോട്ട് വളർന്ന് വരുന്നതല്ലേ. വളരെ പ്രായം ചെന്ന ഒരു മരം തന്നെയാണിത്. 120 എന്ന് പറയുന്നത് കേട്ടു, 400 എന്ന് പറയുന്നത് കേട്ടു. ഏതാണ് ശരിക്കും എന്നറിയില്ല. എങ്കിലും ഭയങ്കര രസമാണ് ഈ ഒരു മരത്തിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ഇരിക്കാനായിട്ട്. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ഒരു മഴ പെയ്ത ഒരു സമയം ആയതുകൊണ്ട് തന്നെ ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ചെറുതല്ല, കുറച്ചധികം തണുപ്പ് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും ഒരു നല്ല അനുഭവമായിരുന്നു അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ചെലവഴിച്ചത്. ഈ ഒരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും പുഴ ഒഴുകുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിലൂടെ ആയിരിക്കണം പുഴ ഒഴുകി വരുന്നത്. നമുക്ക് പോകാനുള്ളത് മുകളിലേക്കാണ്. പക്ഷേങ്കിൽ നമ്മൾ എത്തിയ സമയം കുറച്ച് വൈകിപ്പോയതുകൊണ്ട് നമുക്ക് മുകളിലോട്ടുള്ള 2 വെള്ളച്ചാട്ടങ്ങൾ കയറി കാണാൻ കഴിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിതെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് മുകളിലേക്ക് ഇനി പോകാമെന്ന് പറയുന്നത് കഴിയില്ല. കാരണം അവർ അത് ക്ലോസ് ചെയ്തു. കാരണം 3 മണിക്കെങ്ങാണ്ടാണ് മുകളിലോട്ടുള്ള 2 വെള്ളച്ചാട്ടങ്ങളിലേക്കുള്ള എൻട്രൻസ് ക്ലോസ് ചെയ്യുന്നത്. നമ്മൾ എത്തിയത് 3 മണി കഴിഞ്ഞിട്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് മുകളിലോട്ട് പോകാൻ കഴിയില്ല. ഇതാണ് അവിടുന്ന് മുകളിലേക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത്. തുഷാരഗിരിയിലെ വെള്ളച്ചാട്ടം കാണാനും ഇവിടുത്തെ മറ്റ് കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് ഞാൻ ഏതാണ്ട് 4-5 തവണ വന്നിട്ടുണ്ട്. ഓരോ തവണ വരുമ്പോഴും ഓരോ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോവായിരുന്നു. കുറേ മുന്നേ വന്നപ്പോൾ 5 മണി വരെ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അത് അങ്ങനെ പോയി. അത് വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. അതിനുശേഷം പിന്നെ ഒരിക്കൽ കൂടെ വന്നപ്പോൾ വേണ്ട നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക് പോയി. അതിനുശേഷം ഞാൻ വന്നത് എപ്പോഴാണ് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഈ ഒരു അടുത്ത കാലത്ത് കഴിഞ്ഞ് നമ്മൾ വയനാട് പോയി തിരിച്ചു വരുമ്പോൾ വന്നപ്പോൾ അപ്പോഴും സമയം വൈകിപ്പോയി. ഇപ്പോൾ ഇതാ വീണ്ടും സമയം വൈകിയ മറ്റൊരു ദിവസം കൂടി. ഏതായാലും തുഷാരഗിരിയുടെ കാഴ്ചകൾ അത്ര പെട്ടെന്നൊന്നും കണ്ട് മതിയാക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് തോന്നുന്നു. കാരണം അതുകൊണ്ടാണ് ഇത്ര ലേറ്റായി പോകുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു പാർക്കും അതുപോലെ തന്നെ ഇവിടെ ആ കല്ലിൽ ആനയുടെ രൂപം കൊത്തി വെച്ചിരിക്കുന്നതൊക്കെ പുതുതായി പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുള്ള ഒരു വഴി പോലെയാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റെപ്പ് കയറി വന്നിട്ടുള്ള ഒരു ചെറിയ പാലം പോലെയാണ് തോന്നുന്നത്. ഇതിൻ്റെ അടുത്താണ് ആനയുടെ രൂപം കല്ലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെ ആ ഒരു കല്ലിൽ ബാക്കി ആ തുമ്പിക്കയും കൊമ്പുമൊക്കെ എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചതാണ്. തൊട്ടടുത്ത് വേറെയും പല രൂപങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തോ തെയ്യോ മറ്റോ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ അടുത്ത് തന്നെ മറ്റ് കുരങ്ങനും മാനും ഒക്കെ ഉള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതൊരു കാഴ്ചയും കണ്ട് ആസ്വാദകരമായി തീർക്കാൻ കഴിയുന്ന ഓരോ മനുഷ്യനും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നവ തന്നെയാണ്. ഇവിടെ നമുക്ക് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പശ്ചിമഘട്ട മലനിരകൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിരവധി കാഴ്ചകളാൽ സമ്പന്നമായ ഒരു സ്ഥലം തന്നെയാണ് തുഷാരഗിരി എന്ന് പറയുന്നത്. ഇവിടെ പക്ഷി നിരീക്ഷണ സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ചിത്രശലഭങ്ങൾ, ഒരുപാട് ഇനം ചിത്രശലഭങ്ങൾ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ പല വൃക്ഷലതാദികൾ നിറഞ്ഞിട്ടുള്ള റിസർച്ചിനൊക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. കാരണം കാടിനെ പറ്റിയും അതുപോലെ തന്നെ കാട്ടിലെ ജീവികളെക്കുറിച്ചൊക്കെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന റിസർച്ച് നടത്തുന്ന ആളുകൾക്ക് വന്ന് കണ്ട് ആസ്വദിക്കാനും പഠനം നടത്താനും പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു തുഷാരഗിരി എന്ന് പറയുന്നത്.
ഈ ഒരു പാർക്കിൻ്റെ തൊട്ട് താഴെ തന്നെയായിട്ടാണ് DTPCയുടെ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉള്ളത്. അതിൻ്റെ ഓഫീസൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു താഴത്തായിട്ടുള്ള ഈ ഒരു DTPCയുടെ ഓഫീസിലാണ്. നമുക്ക് ഇവിടെ വെൽക്കം ടു തുഷാരഗിരി എന്ന് പറഞ്ഞ ബോർഡൊക്കെ കാണാം. തുഷാരഗിരിയിൽ നമ്മൾ മുകളിലെ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ താഴോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ കാണുന്നത് ഇവിടുത്തെ പാലമാണ്. ഇതൊരു ആർച്ച് ബ്രിഡ്ജാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ആർച്ച് ബ്രിഡ്ജാണ് ഇതെന്നാണ് പറയുന്നത്. ഈ കാണുന്ന പുഴയിലൂടെ ജൂലൈ മാസത്തിൽ മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. കയാക്കിങ്ങും റിവർ റാഫ്റ്റിങ്ങും പോലെയൊക്കെയുള്ള കായിക ജലത്തിലൂടെയുള്ള കായിക വിനോദങ്ങളും അഡ്വഞ്ചറായിട്ടുള്ള പരിപാടികളൊക്കെ മത്സരങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു തുഷാരഗിരിയിലെ ഈ പുഴ. ഏതാണ്ട് 15ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു കായിക മാമാങ്കമാണ് ഈ പുഴയിൽ നടക്കാറുള്ള റിവർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. വൈറ്റ് വാട്ടർ കയാക്കിങ്ങിന് പേര് കേട്ടിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് തുഷാരഗിരിയിലെ ഈ നദി. കാരണം ഇവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് ഇവിടെ വരുന്ന മത്സരാർത്ഥികൾക്ക് വളരെ അനുയോജ്യമായവയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തരത്തിലേക്ക് വരാൻ തുഷാരഗിരിക്ക് കഴിഞ്ഞത്. തുഷാരഗിരിയിലെ മുഴുവൻ ദൃശ്യങ്ങളും ഒപ്പിയെടുക്കാൻ എന്തായാലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും അടുത്ത മഴക്കാലത്ത് ഈ ഒരു പുഴ കുത്തിയൊലിച്ചു പോകുന്ന ഒരു സമയത്ത് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് കൂടുതൽ ഭംഗിയോടെ എത്തിക്കുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.